السلام عليكم ورحمة الله تعالى وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف رسل الله وعلى آله وصحبه الفائزين برضا الله. أما بعد، رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ثم الرضا عن أبي بكر وعن عمر وعن علي وعن عثمان ذي الكرم سعد سعيد زبير طلحة وأبي عبيدة وابن عوف عشير الكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. ഏറ്റവും സ്നേഹാദരവുകളും നിറഞ്ഞ മുഅ്മിനീങ്ങളെ മുഅ്മിനാത്തുകളെ, അള്ളാഹുവിൻ്റെ മഹത്താനുഗ്രഹം കൊണ്ട് നൂറെ മുജ്തബയുടെ 341 മജ്ലിസാണ് നമ്മളുള്ളത്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസ് ദുആക്ക് ഇജാബത്തുള്ള മജ്ലിസാണ് നമ്മളിൽ നിന്ന് കബൂൽ ചെയ്യുമാറാവട്ടെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ ഇപ്പോഴുള്ളത് കാസർഗോഡ് ജില്ലയിലാണ്. കാസർഗോഡിലെ നെല്ലിക്കട്ട എന്ന് പറയുന്ന ഇങ്ങേയറ്റത്താണ്. കർണാടകത്തിൻ്റെയും കേരളത്തിൻ്റെ ബോർഡർ പങ്കിടുന്ന സ്ഥലത്താണുള്ളത്. ഇൻഷാ അല്ലാഹ് നമ്മുടെ ഈ മജ്ലിസ് ഇന്ന് ലൈവ് ആയി വരാൻ ഈ റേഞ്ചിൻ്റെ പ്രശ്നമുള്ളത് കൊണ്ട് തന്നെ വലിയ പ്രയാസം നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. 2 പ്രാവശ്യം 3 പ്രാവശ്യമൊക്കെ ലൈവിൽ വന്ന് നോക്കി. റേഞ്ച് ഇവിടെ വലിയ പ്രയാസമാണ്. അതുകൊണ്ട് തന്നെ ഇൻഷാ അല്ലാഹ് മജ്ലിസ് ചെറിയ രൂപത്തിൽ മുടങ്ങാതിരിക്കാൻ വേണ്ടി ചെറിയ രൂപത്തിൽ നമുക്ക് 33 നാരിയത്ത് സ്വലാത്ത് ചൊല്ലി ഇൻഷാ അല്ലാഹ് നമുക്ക് നേതൃത്വം ദുആക്ക് വേണ്ടി നേതൃത്വം നൽകാൻ ഇന്ന് ബഹുമാനപ്പെട്ട സയ്യിദ് അലി ഹൈദർ ത്വൽഹത്ത് അൽ അഹദൽ തങ്ങളവറുകൾ മയ്യിൽ തങ്ങളവറുകൾ നമുക്ക് നേതൃത്വം നൽകാനുണ്ട്. എൻ്റെ സുഹൃത്താണ്, എൻ്റെ ഉസ്താദിൻ്റെ ശിഷ്യനാണ്, നമ്മളെ കൂടെ പഠിച്ചതവന്. വലിയ പിന്നെ ദുആക്ക് ഇജാബത്തുള്ള സയ്യിദവറുകളാണ്. സിയാറത്തിനും മറ്റുമൊക്കെ നേതൃത്വം കൊടുക്കുന്ന വലിയ വ്യക്തിത്വമാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് മഹാനവറുകൾ ദുആ ചെയ്ത് തരും. അള്ളാഹു നമ്മുടെ മജ്ലിസ് ദുആക്ക് ഇജാബത്തുള്ള മജ്ലിസ് നമ്മിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ. ആമീൻ. ഇലാ ഹദറത്തിൻ നബീനൽ മുസ്തഫ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ-ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർ-റഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലിൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما. اللهم صل وسلم وبارك عليه. بسم الله الرحمن الرحيم. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجه كريم وعلى آله وصحبه في كل أمة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجه كريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجه كريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجه كريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما
على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجه الكريم وعلى آله وصحبه في كل لمة من وسلم كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجه الكريم وعلى آله وصحبه في كل لمة من وسلم كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجه الكريم وعلى آله وصحبه في كل لمة من وسلم كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجه الكريم وعلى آله وصحبه في كل لمة من وسلم كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجه الكريم وعلى آله وصحبه في كل لمة من وسلم كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم استسقى الغمام به الكريم على آله وصحبه في كل لمة من وسلم كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجه الكريم وعلى آله وصحبه في كل أمة من وسلم كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجه الكريم وعلى آله وصحبه في كل أمة من وسلم كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجه الكريم وعلى آله وصحبه في كل لمحة من وسلم كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجه الكريم وعلى آله وصحبه في كل لمحة من وسلم كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجه الكريم وعلى آله وصحبه في كل لمحة من وسلم كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام وعلى آله وصحبه في كل لمحة من وسلم كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب الخواتم استسقى الغمام الكريم وعلى آله وصحبه في كل لمحة من وسلم كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجه الكريم وعلى آله وصحبه في كل لمحة من وسلم كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم وعلى آله وصحبه في كل لمحة من وسلم كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم وعلى آله وصحبه في كل لمحة من وسلم كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم وعلى آله وصحبه في كل لمحة من وسلم كل معلوم لك.
اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال بالراح وحسن الخواتم ذكرك وعلى آله وصحبه في كل رحمة من سميا كل ما له لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتقضى به الحوائج وتنال بالراح وحسن الخواتم وعلى آله وصحبه في كل رحمة من سميا كل ما له لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال بالراح وحسن الخواتم ذكرك وعلى آله وصحبه في كل رحمة من سميا كل ما له لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال بالراح وحسن الخواتم ذكرك وعلى آله وصحبه في كل رحمة من سميا كل ما له لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال بالراح وحسن الخواتم ذكرك وعلى آله وصحبه في كل رحمة من سميا كل ما له لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتقضى به الحوائج وتنال بالراح وحسن الخواتم ذكرك وعلى آله وصحبه في كل رحمة من سميا كل ما له لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال بالراح وحسن الخواتم ذكرك وعلى آله وصحبه في كل رحمة من سميا كل ما له لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال بالراح وحسن الخواتم ذكرك وعلى آله وصحبه في كل رحمة من سميا كل ما له لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال بالراح وحسن الخواتم ذكرك وعلى آله وصحبه في كل رحمة من سميا كل ما له لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال بالراح وحسن الخواتم وعلى آله وصحبه في كل رحمة من السميا كل ما له لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به وتقضى به الحوائج وتنال بالراح وحسن الخواتم ذكرك وعلى آله وصحبه في كل رحمة من السميا كل ما له لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال بالراح وحسن الخواتم ويستسقى ذكرك وعلى آله وصحبه في كل رحمة من سميا كل ما له لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال بالراح وحسن الخواتم ذكرك وعلى آله وصحبه في كل رحمة من سميا كل ما له لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال بالراح وحسن الخواتم ذكرك وعلى آله وصحبه في كل رحمة من سميا كل ما له لك. اللهم صل على سيدنا محمد وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الراح وحسن الخواتم وعلى آله وصحبه في كل رحمة من سميا كل ما له لك. استغفروا ربكم استغفر الله العظيم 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 استغفر الله العظيم. جددوا إيمانكم ونبروا قلوبكم وزينوا ألسنتكم بقوله لا إله إلا الله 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 محمد رسول الله صلى الله عليه وسلم لا إله إلا الله محمد رسول الله صلى الله عليه وسلم لا إله إلا الله محمد رسول الله صلى الله عليه وسلم لا إله إلا الله محمد رسول الله صلى الله عليه وسلم لا إله إلا الله محمد رسول الله صلى الله عليه وسلم لا إله إلا الله محمد رسول الله صلى الله عليه وسلم
ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇൻഷാ അല്ലാഹ് നമ്മുടെ പരിപാടി സമയം നൂറെ മുജത്തബ മജ്ലിസ് 341 മജ്ലിസാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് സമയം വൈകിയതിൽ നിങ്ങളോട് ഖേദം അവതരിപ്പിക്കുകയാണ്. ഇൻഷാ അല്ലാഹു റബ്ബ് നമ്മുടെ ഈ ഒത്തുകൂടൽ അവൽ പൊരുത്തപ്പെട്ട മലായി നമ്മൾ കബൂൽ ചെയ്യുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് നമുക്ക് ദുആയിലേക്ക് പ്രവേശിക്കാം. ഇലാ ഹളത്ത് സയ്യിദിനാ വശഫീഇനാ വമുർശിദിനാ മുൻജീനാ മുസ്തഫ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വ ഇലാ ഹളത്ത് അബി സയ്യിദ് അബ്ദുറഹ്മാൻ കുഞ്ഞിക്കോയ തങ്ങൾ ഖദ്ദസല്ലാഹു തആല സ്വല്ലല്ലാഹു അലൈഹി. അൽ-ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ റഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലിൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ മിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ വമിൻ ശർരി നഫാസാതി ഫിൽ ഉഖദ മിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിന്നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരി വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നത്തി വന്നാസ്. ഇൻഷാ അല്ലാഹ് നമ്മൾ സാധാരണ മജ്ലിസിൽ മരിച്ചവർക്ക് വേണ്ടി മറ്റൊക്കെ ദുആർക്കാറുണ്ട്. തങ്ങളെ ഏൽപ്പിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും വേണ്ടിയിട്ടും ഇൻഷാ അല്ലാഹ് നമ്മുടെ സയ്യിദ് അവറുകൾ എല്ലാവർക്കും വേണ്ടി ദ്വാരക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് മജ്ലിസ് ഇന്നത്തെ സാഹചര്യം ഞാൻ നിങ്ങളോട് ഓർമ്മപ്പെടുത്തി. കാസർഗോഡിൻ്റെ ഇങ്ങേ അറ്റത്താണ് ഞാനുള്ളത്. പിന്നെ അവിടുത്തെ നെല്ലിക്കട്ട എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ഇവിടെ റേഞ്ചിൻ്റെ പ്രോബ്ലം നല്ലോണം ഉള്ളത് കൊണ്ട് തന്നെ ഇൻഷാ അല്ലാഹ് നമുക്ക് നമ്മുടെ മജ്ലിസ് മുടങ്ങാതിരിക്കാൻ വേണ്ടി സയ്യിദ് അവറുകളെ കൊണ്ട് സയ്യിദ് അവറുകളെ തബറുക്ക് കിട്ടാൻ വേണ്ടി ദുആ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ 33 നാരിയത്ത് സ്വലാത്ത് ചൊല്ലിയിട്ടാണ് നമ്മൾ ഇന്നത്തെ മജ്ലിസ് അവസാനിപ്പിക്കുന്നത്. ഇൻഷാ അല്ലാഹ് സയ്യിദ് അവറുകൾ ദുആ ചെയ്യും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അജ്മീരിലേക്കുള്ള യാത്ര സയ്യിദ് അവറുകളുടെ നേതൃത്വത്തിലാണുള്ളത്. ഒരുപാട് സിയാറത്ത് യാത്രയുടെ അനുഭവമുള്ള തങ്ങളാണ്. പിന്നെ ഏർവാടിയും നാവൂർ മുത്തുപേട്ട പോലത്തെ സ്ഥലങ്ങളിലേക്കൊക്കെ സിയാറത്തിന് പല ആളുകളെയും കൊണ്ടുപോവുകയും സിയാറത്ത് ചെയ്ത് വരികയും ചെയ്യുന്ന വ്യക്തിയായതുകൊണ്ട് തന്നെ അനുഭവമുണ്ട്. പക്ഷേ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ട് തങ്ങൾ ദുആക്ക് മുമ്പ് 2 വാക്ക് നിങ്ങളോട് അതിനെ സംബന്ധിച്ച് പറയും. ഇൻഷാ അല്ലാഹ് തങ്ങൾ അവരുടെ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് നമ്മുടെ യാത്ര ആഗസ്റ്റ് 5-ാം തീയതിയാണ് പുറപ്പെടുന്നത്. കാസർഗോഡ് നിന്ന് ഉള്ളാളം വഴി ബോംബെ, അജ്മീർ, ആഗ്ര, ഡൽഹി തുടങ്ങിയ ചരിത്ര പ്രശസ്ത സ്ഥലങ്ങളിലേക്കാണ് നമ്മുടെ യാത്ര. ഇൻഷാ അല്ലാഹ് സെമി സ്ലീപ്പർ AC ബസ്സിലാണ്. ഫുഡ്, റൂം, ബസ് ചാർജ് ആകെയുള്ളത് 15,000 രൂപയാണ്. ഇൻഷാ അല്ലാഹ് നിങ്ങൾ വരാൻ ആഗ്രഹിക്കുന്നവർ നമ്മുടെ ബഹുമാനപ്പെട്ട നൂറെ മുജ്തബ മജ്ലിസിലുള്ള ഉസ്താദിനോട് പറയുക. ആ നമ്പറിൽ ബന്ധപ്പെടുക. ഇൻഷാ അല്ലാഹ് അല്ലാഹു റബ്ബ് നമ്മുടെ ഈ മജ്ലിസുകൾ അല്ലാഹു അവൻ സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാഹി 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 റബ്ബിൽ ആലമീൻ. ഹംദൻ യുവാഫി വയുകാഫി മസീദ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഹബീബില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. اللهم صل على سيدنا محمد النبي الأمي وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضياها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضياها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضياها وعلى آله وصحبه وسلم. اللهم بارك لنا في الأمور كلها بركة تامة كما بارك عبادك الصالحين. റഹ്മാനായ അല്ലാഹുവേ, ഞങ്ങൾ ഓതിയത് അല്ലാഹുവേ ദിക്റുകൾ, സലാത്തുകൾ, ഇസ്തിഗ്ഫാറുകൾ അല്ലാഹ് ആരംഭപ്പൂവായ പൊന്നു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദ്റത്തിലേക്കും മറ്റുള്ള എല്ലാ അംബിയാ മുസ്ലിങ്ങൾ, ബദരീങ്ങൾ, ശുഹദാക്കളുടെ ഹദ്റത്തിലേക്ക് അല്ലാഹു ഞങ്ങൾ മരണപ്പെട്ടുപോയ മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകളുടെ ഹദ്റത്തിലേക്ക് നീ എത്തിക്കണം അല്ലാഹ്. അല്ലാഹു എല്ലാം നീ റാഹത്തിലാക്കണം അല്ലാഹ്. അല്ലാഹുവേ, ധാരാളം
കടമുള്ളവരുണ്ട് അള്ളാഹ് കടങ്ങൾ പിടി സലാമത്താക്കണം അള്ളാഹ്. അള്ളാഹു രോഗികളുണ്ട് അള്ളാഹ് എല്ലാ രോഗങ്ങളും നീ ഷിഫ നൽകണം അള്ളാഹ്. ക്യാൻസർ, ട്യൂമർ, കൊളസ്ട്രോൾ, ഷുഗർ, പ്രഷർ, അള്ളാഹു കാലുവേദന, കൈവേദന, തലവേദന, വയറുവേദന അള്ളാഹ് എല്ലാം നീ റാഹത്തിലാക്കി കൊടുക്കണം അള്ളാഹ്. അള്ളാഹുവേ എല്ലാം നീ റാഹത്തിലാക്കണം അള്ളാഹ്. അള്ളാഹു അപകടങ്ങളെ തൊട്ടും മരണങ്ങളെ തൊട്ടും പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ടും ഞങ്ങൾ നീ കാത്ത് സലാമത്താക്കണം അള്ളാഹ്. അള്ളാഹുവേ ഞങ്ങളെ മഹാനായ പുറത്ത് സാദാത്ത് അള്ളാഹുവേ അവരുടെ ദർജ ഉയർത്തണം അള്ളാഹ്. അള്ളാഹുവേ ഈ മുഹറം മാസത്തിലെ ആദ്യത്തെ 1-ാം തീയതിയാണ് നമ്മുടെ വിട്ടുവരുന്നത് അള്ളാഹ് അവരുടെ ദർജ ഉയർത്തണം അള്ളാഹ്. അതേപോലെ സാദാത്യങ്ങൾ ജിഫ്രിത്തങ്ങൾ അള്ളാഹു നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണം അള്ളാഹ്. അള്ളാഹു ജീവിച്ചിരിക്കുന്ന പണ്ഡിതന്മാർക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണം അള്ളാഹ്. സാദാത്യങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണം അള്ളാഹ്. അള്ളാഹു ഞങ്ങൾ ദുആ നീ സ്വീകരിക്കണം അള്ളാഹ്. നീ സ്വീകരിക്കണം അള്ളാഹ്. നീ പൊരുത്തപ്പെട്ട അടിമകൾ ഞങ്ങളെ ഉൾപ്പെടുത്തണം അള്ളാഹ്. അള്ളാഹു ഞങ്ങൾ ദുആ നീ സ്വീകരിക്കണം അള്ളാഹ്. നീ സ്വീകരിക്കണം അള്ളാഹ്. അള്ളാഹു ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണം അള്ളാഹ്. ഭാര്യ സന്താനങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണം അള്ളാഹ്. ഉസ്താദ്മാർക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണം. അള്ളാഹുവെ ഞങ്ങളെ പഠിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് വേണ്ടി ഭക്ഷണം തന്ന വീട്ടുകാരുണ്ട് അള്ളാഹു അവർക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണം അള്ളാഹ്. മരണപ്പെട്ടു പോയവർക്ക് നീ പുറത്തു കൊടുക്കണം അള്ളാഹ്. അള്ളാഹു ഞങ്ങൾ ദുആ നീ സ്വീകരിക്കണം അള്ളാഹ്. അള്ളാഹുവെ ഞങ്ങൾ ഈ കൂട്ടത്തിൽ ഉസ്താദുമാരുണ്ട് അള്ളാഹ് അവർക്ക് നീ ബറക്കത്ത് നൽകണം അള്ളാഹ്. അള്ളാഹുവെ ഞങ്ങളെ ലൈവ് കാണുന്ന ഉമ്മമാര് അള്ളാഹുവെ സഹോദരിമാര് ഉപ്പമാര് അള്ളാഹുവെ അവർക്കെല്ലാവർക്കും നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണം അള്ളാഹ്. ഇവരുടെ കുടുംബത്തിന് ഐക്യം, ഒത്തൊരുമ, റാഹത്തും സന്തോഷം നീ നൽകണം അള്ളാഹ്. അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ നോട്ടം ഞങ്ങൾ നോക്കണം അള്ളാഹ്. അള്ളാഹുവെ ഞങ്ങളെല്ലാവരും മരിക്കേണ്ടവരാണ് അള്ളാഹ്. അള്ളാഹുവെ എല്ലാ ഇടപാടുകളും തീർത്ത് നല്ല നേരത്ത് നല്ല സമയത്ത് നല്ല വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന വാക്ക് ഉച്ചരിച്ചുകൊണ്ട് ഹബീബായ പൊന്നു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പുഞ്ചിരിക്കും മുഖം കണ്ടുകൊണ്ട് വെള്ളിയാഴ്ച രാവോ വെള്ളിയാഴ്ച പകലോ അള്ളാഹ് ഞങ്ങളെ റൂഹിനെ നീ പിടിക്കണം അള്ളാഹ്. അള്ളാഹുവേ ഞങ്ങളെ മക്കളെ നീ പെട്ടെന്ന് മരിപ്പിക്കല്ല അള്ളാഹ്. അള്ളാഹുവെ എല്ലാ ഞങ്ങളെ മക്കളെ നീ മരിപ്പിക്കല്ല അള്ളാഹ്. അള്ളാഹു അവർക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണം അള്ളാഹ്. അള്ളാഹു അപകടത്തിൽപ്പെട്ടുകൊണ്ട് മക്കൾ മരിച്ചു പോകുന്നുണ്ട് അള്ളാഹ്. അവർ നീ കാത്ത് സലാമത്താക്കണം അള്ളാഹ്. നിന്റെ കാവല് നൽകണം അള്ളാഹ്. അള്ളാഹു ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണം അള്ളാഹ്. അള്ളാഹു വീടിന്റെ പണി പൂർത്തിയാവാതെ ബുദ്ധിമുട്ടുന്നവരുണ്ട് അള്ളാഹ്. എല്ലാ തടസ്സങ്ങൾക്ക് നല്ല റാഹത്തോട് കൂടി വീടിന്റെ പണി നീ പൂർത്തീകരിക്കണം അള്ളാഹ്. അള്ളാഹു വീടില്ലാത്തവരുണ്ട് അത് നല്ല ഹൈറായ വീട് നൽകണം അള്ളാഹ്. അള്ളാഹുവെ മകളെ കെട്ടിക്കാൻ പ്രയാസമുള്ള രക്ഷിതാക്കളുണ്ട് അള്ളാഹ്. അതിനെല്ലാ മാർഗങ്ങളും നീ തുറന്നു കൊടുക്കണം അള്ളാഹ്. അള്ളാഹു 10, 15, 20 ലക്ഷം കടമുള്ളവരുണ്ട് അള്ളാഹ്. കടങ്ങളിൽ സലാമത്താക്കണം അള്ളാഹ്. അള്ളാഹുവെ 20 കൊല്ലമായി മക്കളില്ലാതെ പറഞ്ഞുകൊണ്ട് ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞ പലരുമുണ്ട് അള്ളാഹ്. അള്ളാഹു നല്ല സ്വാലിഹായ മക്കളെ നൽകണം അള്ളാഹ്. തന്ന മക്കൾ നീ സ്വാലിഹീങ്ങളാക്കണം അള്ളാഹ്. ആലിമീങ്ങളും ഹാഫിളീങ്ങളും ആബിദീങ്ങളുമാക്കി നീ മാറ്റണം അള്ളാഹ്. മാതാപിതാക്കൾ ഉപകരിക്കുന്ന മക്കളാക്കി നീ മാറ്റണം അള്ളാഹ്. കഞ്ചാവിന്റെ അടിമകളാക്കല്ലേ അള്ളാഹ്. മയക്കുമരുന്നിന്റെ അടിമകളാക്കല്ല അള്ളാഹ്. അള്ളാഹു ഞങ്ങൾ ദുആ നീ സ്വീകരിക്കണം അള്ളാഹ്. നീ സ്വീകരിക്കണം അള്ളാഹ്. ഈ പൊരുത്തപ്പെട്ട അടിമകൾ ഞങ്ങൾ ഉൾപ്പെടുത്തണം അള്ളാഹ്. അള്ളാഹുവെ ഞങ്ങൾ ദുആ നീ സ്വീകരിക്കണം അള്ളാഹ്. ഈ തട്ടിക്കളയല്ല അള്ളാഹ്. അള്ളാഹു വിവാഹ പ്രായമായി കിടക്കുന്ന യുവതി-യുവാക്കൾ അള്ളാഹ് നല്ല അനുയോജ്യമായ ഇണകളെ നീ നൽകണം അള്ളാഹ്. ഇണകളെ നൽകണം അള്ളാഹ്. അള്ളാഹു ഗർഭിണികളായ സ്ത്രീകൾക്ക് നീ സുഖപ്രസവം നൽകണം അള്ളാഹ്. അള്ളാഹുവേ ധാരാളം ഉമ്മമാർ ഞങ്ങളെ ഈ ലൈവ് കാണുന്നുണ്ട് അള്ളാഹ്. അവരെ നീ ഏറ്റെടുക്കണം അള്ളാഹ്. നീ ഏറ്റെടുക്കണം അള്ളാഹ്. നിങ്ങൾ ഹിദായത്ത് നൽകണം അള്ളാഹ്. ഉമ്മമാർക്കും ഞങ്ങളെ ഭാര്യമാർക്കും ഞങ്ങളെ പെൺമക്കൾക്കും ഈ ഹിദായത്ത് നൽകണം അള്ളാഹ്. ഈ ഹിദായത്ത് നൽകണം അള്ളാഹ്. ഹിദായത്ത് നൽകണം അള്ളാഹ്. ഞങ്ങളെ നീ ഏറ്റെടുക്കണം അള്ളാഹ്. ഞങ്ങളെ ഈ മജ്‌ലിസ് ഖിയാമത്ത് നാളെ നിലനിർത്തണം അള്ളാഹ്. നീ പെട്ടെന്ന് തന്നെ തെറ്റിക്കല്ല അള്ളാഹ്. അള്ളാഹു നല്ല നിലക്കാക്കണം അള്ളാഹ്. നല്ല റാഹത്തിലാക്കണം അള്ളാഹ്. സന്തോഷത്തിലാക്കണം അള്ളാഹ്. റബ്ബനാ ആതിനാ ഫിൽ ആഖിറതി حسنة وقنا عذاب النار. ربنا تقبل منا ربنا تقبل منا ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين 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 بفضله صلى الله على سيدنا محمد صلى الله عليه وسلم صلى الله على سيدنا محمد صلى الله عليه وسلم اللهم صل على سيدنا محمد يا رب. ഇൻഷാ അല്ലാഹ് മജ്‌ലിസ് എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബത്തിനും പ്രത്യേകിച്ച് സയ്യിദവർകൾക്കൊക്കെ വേണ്ടി അദ്ദേഹത്തിൻ്റെ ഭാര്യ ഗർഭിണിയാണ്. സുഖപ്രസവത്തിന് വേണ്ടി എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം. ബഹുമാനപ്പെട്ട താനിക്ക് ഉസ്താദ് മുഹമ്മദ് മുസ്ലിയാരുണ്ട്. അദ്ദേഹത്തിനും വേണ്ടിയും കുടുംബത്തിനു വേണ്ടി ദുആ ചെയ്യണം. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ വീട്ടിലും വിജയങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.